ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പോൾ എല്ലാവർക്കും ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് അധ്യായം 15 പുരുഷോത്തമ യോഗം. പുരുഷോത്തമൻ ആരാണ്? ഭഗവാൻ അല്ലെ. പുരുഷന്മാരിൽ വെച്ചിട്ട് ഉത്തമനായിട്ടുള്ളത്, എല്ലാറ്റിന്റെയും ആസ്വാദകൻ അത് ഭഗവാനാണ്. നമ്മൾ പഠിച്ചല്ലേ, ഭക്താരാമയജ്ഞ ദിവസം എന്ന് സർവ്വലോക മഹേശ്വരൻ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പം അതാണ് ഈ അധ്യായത്തില് കുറെ കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞിരുന്നു. വളരെ പ്രധാനപ്പെട്ട അധ്യായമാണ്. 20 ശ്ലോകങ്ങളേ ഉള്ളൂ, എന്നാൽ അത് 20 ശ്ലോകങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഹരേ കൃഷ്ണ മാതാജി, സ്ക്രീനിൽ കാണാവോ? ഹരേ കൃഷ്ണ പ്രഭുജി, കാണാം. ഓക്കെ ഓക്കെ, ഹരേ കൃഷ്ണ. തിമിരാന്തസ്യാനഞ്ജനാശലകയ ചക്ഷുരന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രീ. പഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യോ ജപദാനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരമരിനാമപദം ദേവം അമൃതോദശ. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ കർഷി നമ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരൻ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ. ശ്രീ പ്രഭാത് കി ജയ. ശ്രീ ഭഗവാനുവാച ഊർധ്വമൂലമധഃ ശാഖാമശ്വത്ഥം പ്രഹരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിത്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായൊരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനത്രേ വേദജ്ഞൻ. ഭഗവാനിയുടെ ഒരു വൃക്ഷത്തെ കുറിച്ച് പറയുന്നല്ലേ, കാരണം നമ്മള് കേൾക്കാത്തയും കാണാത്ത ഒരു വൃക്ഷമാണ് അല്ലെ. ഇവിടെയുള്ള വൃക്ഷങ്ങളൊക്കെ എങ്ങനെയാണ്? അതിന്റെ വേരുകളൊക്കെ കീഴിലായിരിക്കും ഉണ്ടാവുക അല്ലെ, ശാഖകളാണ് മേൽഭാഗത്ത് ഉണ്ടാകുന്നത്. ഭഗവാൻ ഇവിടെ പറയുന്ന വൃക്ഷം വേരുകളൊക്കെ മേലോട്ടും ശാഖകളൊക്കെ കീഴ്പോട്ടുമായിട്ടാണ്. അങ്ങനെ ഒരു ആൽമരമുണ്ട്, അക്ഷയമായൊരു അശ്വത്ഥമുണ്ട്. അശ്വത്ഥം എന്ന് പറഞ്ഞാല് ആൽമരം അല്ലെ. അപ്പൊ അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ എന്ന് പറയുന്നത്. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനത്രേ വേദജ്ഞൻ. ഈ വൃക്ഷത്തെക്കുറിച്ച് അറിയുന്നതാണ് വേദജ്ഞൻ എന്ന് പറയുന്നത്. ഭഗവാൻ ഇവിടെ പറയുന്നത് ഈ ഭൗതിക ലോകത്തെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അത് ഒരു തലതിരിഞ്ഞ പതിപ്പാണ്. ആധ്യാത്മിക ലോകത്തിന്റെ ഒരു നിഴലാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. ആധ്യാത്മിക ലോകത്തിന്റെ 4ൽ 1 ഭാഗം മാത്രമാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ചാണ് പറയുന്നത് അല്ലെ. നമ്മൾ ഇന്നലെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചൊക്കെ പഠിച്ചല്ലേ. ഭഗവാൻ ഇവിടെ പറയുന്നു ആ വൃക്ഷത്തെക്കുറിച്ച് അറിയുന്നവനാണ് വേദജ്ഞൻ എന്ന് പറയുന്നു. അപ്പൊ ആൽമരത്തിന് എന്താണ് പ്രത്യേകത? അതിന്റെ വേര് എവിടെയാണ്, അതിന്റെ തടിമരം എവിടെയാണ് അല്ലെ, ശാഖകളുടെ ഒന്നും മനസ്സിലാവില്ല. എല്ലാം കെട്ടുപണിഞ്ഞ് കിടക്കുന്നുണ്ടാവും അല്ലെ. അതുപോലെയാണ് ഈ ഭൗതിക ലോകം. ഭക്തിയോഗത്തിന്റെ മഹാത്മ്യത്തെ പറ്റി പ്രതിപാദിച്ചത് കേട്ട ഒരാൾ അപ്പോൾ വേദങ്ങളെ കുറിച്ച് എന്തു പറയുന്നു എന്ന് ചോദിച്ചേക്കാം. വേദപഠനത്തിന്റെ ഉദ്ദേശം കൃഷ്ണനെ പറ്റി അറിയുകയാണെന്ന് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കുന്നു. കൃഷ്ണാവബോധത്തിന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ ഒരാൾ വേദജ്ഞനാകും. ഭഗവാൻ 15ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, വേദേഷു സർവമഹമേവ വിദ്യ വേദാന്ത കൃത്വേദവിദേവചാന്ന് ഭഗവാൻ പറയുന്നുണ്ട്. 15ൽ നമ്മൾ പഠിക്കും, 15. അപ്പൊ അതില് പറയുന്നുണ്ട് ഭഗവാനെ അറിയുകയാണ് വേദങ്ങൾ പഠിക്കുന്നതിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണാം ആ വെള്ളത്തിൽ നദിയുടെ അടുത്തുള്ള ഒരു ആൽമരത്തിന്റെ നിഴൽ എവിടെയാ ഉണ്ടാവുക? ആ നദിയിൽ കാണാം അല്ലെ. അതെങ്ങനെ ഉണ്ടാവുക? തലതിരിഞ്ഞിട്ട് അല്ലെ. അപ്പൊ അതുപോലെയാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. ആധ്യാത്മിക ലോകത്തിന്റെ ഒരു തലതിരിഞ്ഞ പതിപ്പാണ്. അധശോർദ്ധം പ്രസ്തുത
अधश्चोर्धं प्रस्तुतस्य शागा गुणप्रवृत्ता विषयप्रबाला अधस्य മൂലാനനുസന്ധതാനി കർമാനുബന്ധിനി മനുഷ്യലോകെ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. ഇവിടെ പറയുന്നു ഈ വൃക്ഷത്തിന്റെ ശാഖകൾ എന്ന് പറയുന്നത് എന്താണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു അല്ലെ. നമ്മൾ ഇന്നലെ പഠിച്ചു ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നിങ്ങനെയുള്ള ആ ഗുണങ്ങൾ അല്ലെ. ഇനി ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളുണ്ട്. അതെന്താണ്? മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയാണ് അല്ലെ. നമ്മൾ ഇന്നലെ പഠിച്ചു നമ്മുടെ രജഗുണത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണ് അങ്ങനെ വെച്ചുകൊണ്ടേയിരിക്കുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ജന്മങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കുന്നു എന്നല്ലേ. Hare Krishna, Prabhuji. Hare Krishna. Pranam, Prabhuji. Dandat pranam. Hare Krishna. There Aishwarya Mataji, she was reminding me of another class. I was enjoying talking to our students. Hare Krishna. Hare Krishna. Nice. Hare Krishna. Hare Krishna. അപ്പോൾ എല്ലാവർക്കും നമുക്ക് ടെമ്പിൾ പ്രസിഡന്റ് വന്നിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. I don't know Malayalam, I know only English. Is okay, I speak in English, Prabhuji. Okay, after translating. You can translate, Prabhuji. You can make me co-host, Prabhuji, then I can share. Yes. See this, our welcoming you to our, you are in Kerala, near Kerala is Mangalore, the border of Kerala. So you are welcome. We have a Shri Shri Radha Govinda temple. I think many people from Kerala come to Kulur Mokambika, Hana. So just come down little. Mangalore is now 1.5 hours from there. A beautiful Radha Krishna temple. You'll be very happy to get their darshan. And the Acharya Prabhupada take his shelter. And this is Mangalore, you are top of Kerala. Okay, and we have a center near Nantur in Mangalore if you visit. All we did 20 years was go to colleges, and I find students, my life changed in college. So I always wanted to give back. I know what are the problems in a youth. You're totally disillusioned, distracted, nobody to guide you, nobody to help you to overcome the difficulties of that age. So I started, and this course was very popular. So much so practically we have like a green card. We can enter any college, anytime. College even declare a holiday when we enter. And they say, students, go, listen, they'll teach you something. And what is something? First you make them chant Hare Krishna, and it is so sweet. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama,
this college is a PU college. So I made a club, Adhyatma Club. There were 2,000 students joined that club. So I used to go 5 times a week to have one class with them. And I went for, I think, 8, 9 weeks. It was such a, every word they were hearing with pleasure. And then I was so happy. There were 2,000. Everybody I gifted one Bhagavad Gita. And when I meet them, they joined various colleges. Sir, we read whole Bhagavad Gita, all of us read. That age is so beautiful. You just go heart to heart. See, suppose you go to an elder man, you smile. He think, why is he smiling at me? Youngsters don't think like that. Just smile back. They have that innocence, you know. This is also the one of the best PU colleges in Bangalore. How ecstatic it is. So beautiful it is. So ecstasy, actually. So much pleasure to share Krishna consciousness among youth. In fact, I didn't do anything for 20 years. I was just only doing this, meeting students, taking various courses like science and spirituality, and spending time with them. In fact, all the colleges, orientation program we were doing 10,000 students orientation every year across the colleges, giving them an idea what a life should be, how they should mold their life. It was very popular in all the colleges. We developed different sessions, and we used to even hold youth festivals. They all used to join us, and we used to distribute books house to house in Bangalore. Apart from that, do huge festivals in Bangalore. This is the last Janmashtami we did. Can you believe this huge auditorium? 10,000 people came and joined us for the Janmashtami. Even many dignitaries like all the MLAs, Mohandas Pai, all were the chief guests. But then everything stopped. Krishna said, stop. And we didn't know what to do then. It was totally stuck. We didn't know what to do. And somehow Krishna revealed, why don't you do some online teaching? And we started this batch 1, June 13, went to 2, 3, 4, and now batch 16 is your part of batch 16. And we have covered 5 lakh people. The whole population of Bangalore is 5 lakh. Just imagine online, we are able to cover so many people. And we are discovering, actually, if you have an important program or organized course, there are a lot of people who want to learn. So this is the Bhagavad Gita. Gita Shasamidam Punyam. Gita is so auspicious. Punyam, so auspicious. Yapatet Prahata Puman. Anybody seriously studies it, Vishnu Padam Avapnoti. He will get Vaikuntha. What is the use? Bhaya Shokadi Varjitam. No Bhaya, no Shoka. He'll be free from all of that. So by regularly, daily attending Bhagavad Gita, understanding Bhagavad Gita, we develop a hope. We have something more in our life, and whole life will change. Okay, so Bhagavad Gita is very wonderful. Aho bato sapachobi gariyane ya jivagre vartate nama tubhyam tepas tapas jes jo shushnu arya brahmanu chura nama grananti yate. Aho bato, this person is so fortunate. Oh my God, look at this person. Ya jivagre vartate nama tubhyam. Why? On the tip of his tongue, the name of God has come. How this person became so fortunate? He must have tepa tapas teju sushnu arya. He must have done all kind of tapasya. He must have done all kind of homas. He must have done all kind of snana in the holy places. Brahmanuchur. He must have studied all the shastra. Nama grinanti yati. How is he chanting the name of Krishna? It is so auspicious to chant the name of Krishna. So that is because he is so fortunate. So why don't you become fortunate? And Chaitanya Mahaprabhu wanted every part of earth we should chant the holy name of the Lord. And Kalyuga, there is no other way. Hare Nam ev kevalam. Kalau nasti eva nasti eva nasti eva. There is no other way than chanting the holy name of the Lord. So together with it, we also acquired recently a beautiful piece of land where we are going to build a temple. In fact, now June 27th, we are going to have
So we are going to soon build a beautiful temple in the same plot. So there also we are inviting you. You can join if you like. There are small sevas. You can participate. Together temple will come up. This is square feet seva because we are connected to lakhs of people. So little people do. Beautiful temple will be formed in no time. And then this is our, the Life Pattern program. If you like, you can become life members of ISKCON. It's a very famous program. ISKCON has thousands of temples. Wherever you go, you can stay when you have time. Okay? And you also get full set of Srimad Bhagavatam. There's a lot of facilities we have. So this is a lifetime donation once, and whole life you can take the benefit. You, your wife, children, and the parents. Everybody is covered, whole family. Some people like to do some more life membership. Along with that, they can want to participate in the construction also. You have Dharma Karta Seva, which can be done over a period of 3 years. So little 3 years time. It's not very difficult. You can do more seva. Some people want to be part of the temple, Dharmadhikaris of the temple. Welcome. We have some sevas for you. Okay, so this is along. The Janmashtami is coming. There are opportunities for seva. It's free. Anybody can join. But if you want to do Jhulan, we can do it on your behalf or Abhisheka. So this course that you see, that is a level 1 course. You are studying this course. And more levels will be there for you to study more, understand more Bhagavad Gita. So different steps are there. Gradually, you can increase your understanding and commitment. Chanting 1 round, then chanting more. And leading to level 2 course, level 3 course, Bhakti Shastri. Prabhuji will tell you about the different courses. And after completing these courses, you get a degree from ISKCON. You can also teach Bhagavad Gita. Okay, so begin by August 22nd, that is Balaram Jayanti. We have 4:30 p.m. We have Sankalpa ceremony. You can join us. Evening we'll have after that Balaram Jayanti function. To read the books, you can participate in the various our website, our YouTube channel. Okay, and every day morning 5:30 we chant 1 mala. You can join us. Hare Krishna, Prabhuji. Hare Krishna, Prabhuji. Thank you. Hare Krishna. Muting. Okay, I'm interrupting your class. Hare Krishna. Hare Krishna, Prabhu. Dandat Pranam. So many were asking for translation. Just 2 minutes, Prabhu. So you finished that class? Yes, Prabhu. So this is our temple president, Namanishta Prabhu. Prabhu IIT Kanpur എന്നാണ്. പ്രഭുയുടെ കാരുണ്യം കൊണ്ട് നമുക്ക് ഭഗവത്ഗീത ക്ലാസ് എങ്ങനെ പങ്കെടുക്കാൻ പറ്റുന്ന ഒരു വർഷമായിട്ട് ഭഗവത്ഗീത ക്ലാസ്സുകൾ പ്രഭു സംഘടിപ്പിക്കുന്നുണ്ട്. പ്രഭു 20 വർഷമായിട്ട് മംഗലാപുരത്ത് അവിടെ കോളേജ് പ്രീച്ചിങ് ഒക്കെ ചെയ്യുകയായിരുന്നു. കുട്ടികൾക്ക് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ലോക്ക്ഡൌൺ കാരണം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഗുരുമരാജിന്റെ ഉത്തരവ് പ്രകാരം ഇങ്ങനെ ഒരു ഓൺലൈൻ ഭഗവത്ഗീത ക്ലാസ് തുടങ്ങി. 5 ലക്ഷത്തോളം ആൾക്കാർക്ക് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കാനൊക്കെ ഭാഗ്യമുണ്ടായി. പ്രഭുയുടെ കാരുണ്യം കൊണ്ടാണ് നമുക്കൊക്കെ ഇങ്ങനെ ഇരുന്ന് ഭഗവത്ഗീത കേൾക്കാൻ പറ്റുന്നത്. അപ്പൊ നമ്മളൊരു അമ്പലം എടുക്കുന്നുണ്ട് ഇസ്കോണില് മംഗലാപുരത്ത്. അവിടെ ഒരു 1.5 ഏക്കർ ലാൻഡ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അമ്പലം എടുക്കാൻ വേണ്ടി സഹായിക്കുക. പിന്നെ ജന്മാഷ്ടമി ഉത്സവം വരുന്നുണ്ട്, ജൂലൻ ഉത്സവം വരുന്നുണ്ട്. അതിനൊക്കെ നിങ്ങൾക്ക് സംഭാവന ചെയ്യാവുന്നതാണ്. പിന്നെ പ്രഭു പറഞ്ഞ പോലെ ഫസ്റ്റ് ലെവലിലാണ് നിങ്ങളിപ്പം. ഇനി അഡ്വാൻസ് ലെവൽ ഇനിയും ഉണ്ട്, ഭക്തിവൃക്ഷ. അപ്പം അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ധനരാജ് പ്രഭു പറഞ്ഞു തരും. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പ്രഭുവിനോട് ഇപ്പൊ ചോദിക്കാം. ഹരേ കൃഷ്ണ. there is Prabhuji, there's a Radhakrishnan, Dr. Radhakrishnan and his wife. They have contributed, they have done some donations to us. Unmuting. Hare Krishna. Thank you, Mataji. Very happy. You are very fortunate to come with touch with this beautiful family, Dhanraj Prabhu and Aishwarya Mataji. Hare Krishna. So please visit when now let the corona reduce. A lot of people are saying I want to come there. I said, wait. It's all spreading very badly. We also had outbreak here. So 1 month ago, everybody was sick, but Krishna's grace, everybody recovered. Even one member here is 88-year-old. You're very worried. He also recovered. That's grace. So, Hare Krishna, Hare Krishna. Hare Krishna. Okay. Hare Krishna, Prabhuji. Though the 27th is Bhumi Puja. Where are you staying? If nearby, you can. Alappi. Oh, okay, that's far. Here is Kasargod is near.
Hare Krishna, Hare Krishna. So please, Pratidina, every day you chant, that you begin. See, it's very rare, husband and wife both are interested. Very nice. So, you can read Bhagavad Gita together. And if you do that, then your husband, wife, you will remain husband, wife in Vaikuntha also. No, why Krishna said, why break this relationship? It is spiritual relationship. Material thing, Krishna, without any sentiment, breaks it because it has no meaning. Like the Dhritarashtra Duryodhana relation, it's a material affection, and putra moha. But if it is spiritual, why break it? Let it continue. Correct? That's right. Yes. Hare Krishna, Hare Krishna, Hare Krishna. Thank you, Hare Krishna. Mataji, Hare Krishna. Nice to Yes, see Prabhu. you. Thank you. I was very happy to see a new headphone today. Yes, Prabhu. ആർക്കെങ്കിലും എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചോദിക്കാം. കൈ ഉയർത്താം അല്ലെങ്കിൽ ചാറ്റിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. Okay, they getting used to it. Yes, Prabhu. So Prabhuji is there. Prabhuji will answer all your questions. Okay? Hare Krishna. My request you, is Prabhu. chant together. Let us all together chant Hare Krishna month. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna. Hare Krishna, Krishna Krishna, Hare Hare. Okay, I take leave now. Hare Krishna. Thank you, Prabhu. Thank you. Vaishnavebhyo Namo Namah. Hare Krishna. ഹരേ കൃഷ്ണ മാതാജി സ്ക്രീനിൽ കാണാലോ അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ പ്രഭു പറഞ്ഞില്ല അല്ലെ, 22-ന് ശ്രദ്ധാവാൻ ചടങ്ങുണ്ട്. അപ്പൊ എല്ലാവരും ഒരു മാല 108 പ്രാവശ്യം ജപിക്കാൻ വേണ്ടി എല്ലാവരും ആ സങ്കല്പം എടുക്കുക. 22-ാം തീയതി വളരെ പ്രത്യേകതയുള്ള ദിവസമാണ്. ബൽറാം ജയന്തിയും കൂടിയാണ്. ബൽറാം ആരാണ്? ഇവിടെ ഗുരുതത്വമാണ് ബൽറാം എന്ന് പറയുന്നത്. അപ്പം അന്നത്തെ ദിവസം എല്ലാവർക്കും സങ്കല്പം എടുക്കുക. എല്ലാ ദിവസവും 108 തവണ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നുള്ളത്. അപ്പം അതുകൂടാതെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ പറഞ്ഞല്ലോ. എന്താണ് ജന്മാഷ്ടമി ആഘോഷിക്കുന്നുണ്ട്. അതിന്റെ മുന്നോടിയായിട്ട് എന്താണ് ജുലൻ യാത്ര എന്ന് പറഞ്ഞിട്ട് ഊഞ്ഞാലുത്സവം ആ വൃന്ദാവനത്തിൽ നടന്ന ലീലകള് അനുസ്മരിക്കുന്ന പോലെ എന്താണ് രാധാകൃഷ്ണന്മാരെ തൊട്ടിലിരുത്തിട്ട് ആട്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഉത്സവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൽ ഞങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഹരേ കൃഷ്ണ. പിന്നെ ക്ഷേത്രത്തിന്റെ കാര്യത്തിലും കുറെ ആൾക്കാർ ചെയ്തിട്ടുണ്ട്. മറ്റുള്ള താല്പര്യമുള്ളവർക്കൊക്കെ ചെയ്യാം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നരൂപമസ്യേഹ തദോപലഭ്യതേ നാന്തേന ചാതിർന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തതഃ പദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗദാനാ നിവർത്തന്തി ഭൂയ തമേവ ചാദ്യം പുരുഷം പ്രപത്യേ യത്ര പ്രവൃത്തി പ്രസുതാ പുരാണി. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. വേരുറച്ചുന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലവയോ ആ ദിവ്യപദം ഭൂകി സ്മരണാതീത കാലം മുതൽക്കുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. അപ്പൊ ഇവിടെ പറയുന്ന ഭഗവാൻ എന്താണ്? ഈ വൃക്ഷത്തിന്റെ എന്താണ് യഥാർത്ഥ രൂപം ഇവിടെ കാണില്ല അല്ലെ? എന്താണ് ആധ്യാത്മിക ലോകത്തിലുള്ളത്? അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഈ വൃക്ഷത്തെ എങ്ങനെ ഛേദിക്കാനാ പറയുന്നത്? നമ്മുടെ എന്താണ് ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധം കൊണ്ടല്ലേ? നമ്മുടെ ആ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ കുറച്ച് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തിട്ട്, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തിട്ട് നമുക്ക് ഭഗവത്ധാമിലേക്ക് തിരിച്ചു പോകാം അല്ലെ? ഭഗവാൻ പറയുന്നു എവിടെ ചെന്നാലാണോ തിരിച്ചു വരവില്ലത് അവിടെ എത്തിച്ചേരാൻ പറ്റുമെന്ന് പറയുന്നു. ഞാൻ എന്റെ പിതാവിന്റെ പുത്രൻ, പിതാവ് ഇന്നയാളുടെ പുത്രൻ എന്നിങ്ങനെ ആരാഞ്ഞു പോയാൽ ഒടുവിൽ ബ്രഹ്മാവിലും ബ്രഹ്മാവിന് പിറവി കൊടുത്ത ഗർഭോദകശായി വിഷ്ണുവിലും എത്താം. പിന്നെ ശ്രീ ഭഗവാനിലും നമ്മൾ ഗോലോക ചാർട്ടിൽ കണ്ടു അല്ലെ? ആ ഭഗവാന്റെ ഗർഭോദകശായി വിഷ്ണുവിന്റെ ആ നാഭിയിൽ നിന്നാണ്
ബ്രഹ്മാവ് ഉണ്ടായിട്ടുള്ളത് അല്ലെ, ആ എന്താണ് ഗർഭോദകശായ വിഷ്ണു ഉണ്ടായിട്ടുള്ളതോ ഭഗവാനിൽ നിന്നല്ലേ. ഭഗവാന്റെ അനേകം വിസ്തരണങ്ങളുണ്ട് അല്ലെ, അതിലൊരു വിസ്തരണമാണ്. അപ്പോ അങ്ങനെ ആ ബ്രഹ്മാവിൽ നിന്ന് വന്നിട്ടുള്ളതാണ് ബാക്കിയുള്ള എല്ലാവരും. അപ്പോ നമ്മൾ അങ്ങനെ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ എവിടെ എത്തുക? ബ്രഹ്മാവിലാണ് അവസാനം എത്തുക. അവിടുന്ന് ഗർഭോദകശായ വിഷ്ണുവിലും എത്തുക അല്ലെ. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അഹം ബീജപ്രദാപിത അല്ലെ, എല്ലാവരുടെയും പിതാവ് ഞാനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ അന്വേഷണം അവസാനിക്കും. ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ടുവേണം ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവത്വം പുരുഷനെ അറിയാൻ. അതറിഞ്ഞ ഒരാൾക്ക് മായികമായ നീലിനോട് ആസക്തി ഉണ്ടാവില്ല. അപ്പൊ പരമദിവ്യോത്തമ പുരുഷന് ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയിട്ടുണ്ടായാലേ ഈ ഭൗതിക ലോകത്തിലുള്ള വസ്തുക്കളോടൊക്കെ നമുക്ക് ആകർഷണം കുറയും അല്ലെ. അപ്പൊ അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധനമറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യുവാൻ സാധിക്കും. അപ്പോ ഈ ഭൗതിക ലോകത്തിലുള്ള ആഗ്രഹങ്ങളൊക്കെ കുറച്ച് കണ്ടുവന്ന് നമ്മള് ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ തിരുനാമൊക്കെ ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഭഗവദ്ധാമിലേക്ക് എത്തിച്ചേരാൻ കഴിയും. നിർമാനമോഹാജിത സംഗദോഷ അധ്യാത്മനിത്യ വിനിവൃത്തികാമ ദ്വന്ദ്വിമുക്ത സുഖദുഃഖ സംജേർഗച്ഛന്യ മൂഢാ പദമവ്യയം തത്. മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖ ദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അപ്പോ ഈ കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വരുന്നല്ലേ, മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം അല്ലെ, അതൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞു. ഇതൊക്കെ ഒഴിഞ്ഞിട്ട് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ കുറച്ചു കൊണ്ടുവരിക അല്ലെ, ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ സനാതന തത്വം അല്ലെ, അതാണ് നമ്മുടെ ഈ ഭഗവത്ഗീത പഠിപ്പിക്കുന്നത് അല്ലെ. എന്താണ്, ഇതൊരു മതഗ്രന്ഥമല്ല. അല്ല, മറ്റുള്ള മതങ്ങളിലുള്ള ആൾക്കാരും ഒക്കെ അംഗീകരിക്കുന്നു. കാരണം ആ മാർപ്പാപ്പ പോലും പറയുകയുണ്ടായി, ഇത് ഒരു മതഗ്രന്ഥമല്ല, ഇത് സനാതനമായിട്ടുള്ള ആ ധർമ്മമാണ് ഇത് പറയുന്നത് അല്ലെ. അതാണ് നമ്മൾ ഇതിൽ ഭഗവത്ഗീതയിലൂടെ പഠിക്കുന്നത്. അപ്പൊ സുഖദുഃഖാളായ ദ്വന്ദ്ങ്ങളിൽ നിന്നല്ലേ അതൊക്കെ നമ്മൾ പഠിച്ചു. എന്താണ്, മഞ്ഞുകാലം വേനൽക്കാലം ഒക്കെ വരുന്ന പോലെ അത് വന്നും പോയിക്കൊണ്ടിരിക്കും അല്ലെ. അതിലൊന്നും വിഭ്രാന്തരാകാതെ ഭഗവാന് നമ്മൾ സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയുന്നവരെ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും അല്ലെ. നമ്മൾ പഠിച്ചു ഭഗവാന്റെ എന്താണ് ആ ഭഗവാൻ 9ാം അധ്യായത്തിൽ പഠിപ്പിച്ചെന്ന് നമുക്കല്ലേ. എന്താണ്, നമ്മൾ ഭഗവാന്റെ എന്താണ് ഭഗവാനിൽ എപ്പോഴും മനസ്സുറപ്പിക്കുക അല്ലെ, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാന്റെ മുന്നിൽ പ്രണമിക്കുക അല്ലെ, ഭഗവാനെ ആരാധിക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നതദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവക യത്കത്വാന നിവർത്തന്തി തദ്ധാമം പരമം മമ. ഭഗവാന്റെ ആ ലോകത്തെ കുറിച്ച് പറയുന്നു. പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരില്ല. അപ്പൊ ഭഗവാന്റെ ആ ഗോലോക വൃന്ദാവനത്തിലല്ലേ, അവിടെ സൂര്യചന്ദ്രന്മാരുടെയും അഗ്നിയും വൈദ്യുതിയും ഒന്നും ആവശ്യമില്ല. എന്തുകൊണ്ടാണ്? അവർക്കൊക്കെ പ്രകാശം കൊടുക്കുന്നതും ശക്തി കൊടുക്കുന്നതും ആരാണ്? ഭഗവാനാണ് അല്ലെ. പിന്നെ ആ ഭഗവാന്റെ ലോകത്ത് ഇതൊന്നും ആവശ്യമില്ല. യത്കത്വാന നിവർത്തന്തി തദ്ധാമം പരമം. ആ അവിടെ എത്തിച്ചേർന്നാല് പിന്നീട് ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടവരില്ല എന്ന് ഭഗവാനോട് പറയുന്നു. മമേ വാംശോ ജീവലോകേ ജീവഭൂത സനാതന മനഃഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും. ബദ്ധമായ ജീവിതം നയിക്കുവാൻ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യണം. ഭഗവാനോട് പറയുന്നു, മമേ വാംശോ ജീവലോകേ ജീവഭൂത സനാതന. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും എന്ന് പറയുന്നത് അല്ലെ. ഒരു എന്താണ്, ഭഗവാനെ മറന്നുപോയിട്ടാണ് നമ്മൾ ഇവിടെ ഉള്ളത് അല്ലെ. അതാണ് നമ്മളൊക്കെ ബദ്ധാത്മാക്കളായിട്ട് ഇവിടെ അങ്ങനെ ജീവിതം നയിക്കുന്നത് അല്ലെ. നമ്മള് ഭഗവാന്റെ അംശമാണെന്ന് പറയുന്നത് അല്ലെ. എന്താണ്, നമ്മുടെ എന്താണ് ഈ കൈയുടെ എന്താണ് വിരലി അല്ലെ, അതിന്റെ ഭാഗമാണ് ശരീരത്തിന്റെ. എന്നാൽ ഈ വിരല് മുറിച്ചു മാറ്റി കഴിഞ്ഞാൽ ആ ഒരു മുറിച്ചു മാറ്റപ്പെട്ട വിരലിനെ കൊണ്ട് എന്തെങ്കിലും കാര്യം ഉണ്ടാവില്ല അല്ലെ. അപ്പൊ അതാ കയ്യിൽ ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ അതുകൊണ്ട് കാര്യമുള്ളൂ അല്ലെ. പിന്നെ എന്താണ്, സമുദ്രം. അതുപോലെ നമ്മളും ഭഗവാനിൽ നിന്ന് വേറിട്ട് നിൽക്കരുത്, ഭഗവാന്റെ അംശമാണ്. അപ്പൊ നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള ഡ്യൂട്ടി എന്ന് പറയുന്നത് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുകയാണ്. നമുക്കറിയാം ആ സമുദ്രം അല്ലെ, സമുദ്രത്തിലെ ജലത്തിന് ഉപ്പുരസമാണ് അല്ലെ. അത് നമ്മുടെ കയ്യിലെടുത്തിട്ട് അത് രുചിച്ചു നോക്കിയാൽ ഒരു തുള്ളിക്കും ഉപ്പുരസം തന്നെയാണ് അല്ലെ. അപ്പൊ നമ്മള് ഭഗവാന്റെ അംശമാണ്. സമുദ്രവും ആ കയ്യിലെടുത്ത ഗുണത്തിൽ ഒരുപോലെയാണ് അല്ലെ, ആ ക്വാളിറ്റി ഒരുപോലെയാണ്. എന്നാൽ അളവില് വ്യത്യാസമുണ്ട്, ക്വാളിറ്റി വ്യത്യാസമുണ്ട്.
ഇവിടെ കാണാമല്ലേ. അതാണ് അഗ്നിയിൽ നിന്ന് നമുക്കറിയാം, അഗ്നിയിൽ നിന്ന് കുറെ തീനാളങ്ങൾ ഇങ്ങനെ മുകളിലേക്ക് പൊങ്ങി പോകും അല്ലെ. അപ്പൊ അതൊക്കെ എന്താണ്, അതിന് ചൂടുണ്ട് അല്ലെ, അതിനും ആ തീയുടെ സ്വഭാവം തന്നെയാണ് അല്ലെ. അപ്പൊ എന്നാല് അല്പനേരത്തേക്കുള്ളൂ അല്ലെ, അത് താഴെ വീണ് ഹരേ കൃഷ്ണ. ചെറിയ നെറ്റ്വർക്കിന്റെ എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ്. മാതാജി കേൾക്കാലോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, കേൾക്കാം. സ്ക്രീൻ കാണുന്നുണ്ടോ? ഇല്ല, കാണുന്നില്ല. ഹരേ കൃഷ്ണ. ഇപ്പൊ കാണാവോ മാതാജി? ഹരേ കൃഷ്ണ പ്രഭുജി, കാണുന്നില്ലല്ലോ. ഇല്ല. ഹരേ കൃഷ്ണ സൂര്യ മാതാജി, മാതാജിക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നോ? ഹരേ കൃഷ്ണ മാതാജി, ഇല്ല കാണുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രഭുജിനെ കാണുന്നുണ്ട്. സ്ക്രീൻ കാണാവോ? സ്ക്രീൻ കാണുന്നില്ല. സ്ക്രീൻ ആയിട്ടില്ല, ഷെയർ ആയിട്ടില്ല. ഇല്ല ഷെയർ ആയിട്ടില്ല. ഇല്ല. മാതാജി ഇപ്പൊ കാണാവോ? കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, ഷെയറിംഗ് കാണാം. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
ചെറിയ നെറ്റ്വർക്കിന്റെ പ്രശ്നമുണ്ട്. ഓക്കെ, ഇപ്പൊ കാണാലോ മാതാജി. ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ, അതെന്തോ കുറച്ച് നെറ്റ് വൈഫൈന്റെ അത് കണക്ഷൻ കഴിഞ്ഞ് അപ്പൊ ഇന്ന് കുറെ സമയം ആയിട്ടുണ്ടായിരുന്നു. പ്രഭുജിന്റെ ഏതൊക്കെ ഉണ്ടെന്ന് ക്ലാസ് ഒക്കെ ഉള്ളതുകൊണ്ട് മലയാളം ക്ലാസ് തന്നെ നമ്മൾ തുടങ്ങാൻ തെറ്റായില്ലേ. അപ്പൊ ഡാറ്റ തീർന്നിട്ടാണ് തോന്നുന്നത് അതിന്റെ വൈഫൈയുടെ. ഓക്കെ, ഹരേ കൃഷ്ണ. ശരീരം യഥവാപ്നോതി യച്ഛാപ്യുത്ക്രാമതീശ്വര ഗൃഹേതാനി സംയാതി വായുർഗന്ധാനി വാശയ. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പോൾ ഇവിടെ എന്താണ്, കാറ്റിനെയാണ് ഉദാഹരണമായിട്ട് പറയുന്നത് അല്ലെ. കാറ്റിന് എന്താണ്, അത് ഓരോരോ സ്ഥലത്തിലൂടെ വീശുമ്പോൾ ഓരോ തരത്തിലുള്ള മണം നമുക്ക് കിട്ടും അല്ലെ. എന്താണ്, ആ നല്ല ഉദ്യാനത്തിലൂടെ പൂന്തോട്ടത്തിലൂടെ ഒക്കെ വീശുന്ന കാറ്റിന് നല്ല മണമായിരിക്കും അല്ലെ. നമ്മൾ അത് ആസ്വദിക്കും. നല്ല എന്താണ്, റോസും എന്താണ് മുല്ലയും അതൊക്കെ വിരിഞ്ഞിട്ടുള്ള നല്ല ഉദ്യാനത്തിലുള്ള കാറ്റ് നല്ല മണമാണ് ഉണ്ടാക്കുക അല്ലെ. എന്നാലും നമ്മളെ ഒരു മാർക്കറ്റിൽ അങ്ങനെ മോശപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ പോയാലോ അത് വളരെ മോശപ്പെട്ട മണമായിരിക്കും അല്ലെ. അവിടുന്ന് നമ്മൾ വേഗം രക്ഷപ്പെടാനേ നോക്കും അല്ലെ. അവിടുന്ന് മൂക്കൊക്കെ പൊത്തിയിട്ട് വേഗം രക്ഷപ്പെടും അവിടുന്ന് അല്ലെ. അപ്പൊ ഈ കാറ്റിന് എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും മണം ഉണ്ടോ? ഇല്ല അല്ലെ. അത് ഏത് സ്ഥലത്തൂട്ടിയാണോ വീശുന്നത് അതിനനുസരിച്ചിട്ട് അത് അങ്ങനെ നമുക്ക് മണം കൊണ്ടുവരുന്നല്ലേ. അപ്പൊ അതുപോലെ ഇവിടെ പറയുന്നു കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ഭൗതിക ലോക ജീവസത്ത ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലെ അതൊക്കെ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നമ്മളിവിടെ ജന്മം എടുത്തുകൊണ്ടേയിരിക്കുന്നു. പിന്നെ നമ്മുടെ കർമ്മഫലങ്ങൾ അല്ലെ അതും നമ്മുടെ കൂടെ തന്നെ വരും. നമ്മൾ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യുന്ന അതിന്റെ ഫലങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കാനായിട്ട് വീണ്ടും ജനിക്കുന്നു. ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതേ. ഇപ്രകാരം മറ്റൊരു സമൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കും. അവരുടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യും. നമ്മുടെ ഈ ഇന്ദ്രിയങ്ങളൊക്കെയാണ് എന്താണ് വിഷയങ്ങളൊക്കെ നമ്മൾ ആസ്വദിക്കുന്നത് അല്ലെ. നമ്മൾ എന്തെങ്കിലും കഴിക്കുന്നത് അല്ലെ. ചില ആൾക്കാരൊക്കെ എന്താണ് ഹോട്ടലിലൊക്കെ നല്ല ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് വേണം. കുട്ടികളൊക്കെ കൂട്ടി പോയി കഴിഞ്ഞാൽ അത് ഐസ്ക്രീമിന്റെ ഷോപ്പ് കാണുമ്പോൾ അത് വേണമെന്ന് പറയും അല്ലെ. ടോയ്സ് എന്താണ് അത് കാണുമ്പോൾ അത് വേണമെന്ന് പറയും അല്ലെ. എന്താണ് നാവ് അല്ലെ, വായ, കണ്ണ് ഇതൊക്കെ ആണ് നമ്മളെ ഓരോന്നിലേക്കും ആകർഷിക്കുന്നത്. ഉത്ക്രാമന്ത്രം സ്ഥിതം വാപി ഭുഞ്ചാനം വാ ഗുണാന്വിതം വിമൂഢാനാനു പശ്യന്തി പശ്യന്തി ജ്ഞാന ചക്ഷുഷ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നുവെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട ഏതു തരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. അപ്പോ ഈ ഭഗവാന്റെ ഉപദേശങ്ങൾ ഭഗവത്ഗീത എന്ന് പഠിക്കാൻ എന്താണ് മനസ്സ് വെക്കാത്ത അവരല്ലേ, അവർക്ക് ഒരിക്കലും ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല അല്ലെ. ഭഗവാൻ തന്നെ പറഞ്ഞത് എന്താണ്, ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക് മൂഢന്മാരാണ്, നരാധമന്മാരാണ്, അവരൊന്നും ഭഗവാനിൽ ഒരിക്കലും എത്തിച്ചേരുന്നില്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പോ ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. നമ്മളൊക്കെ പഠിച്ചല്ലേ, 2-ാം അധ്യായത്തിലൊക്കെ നമ്മൾ പഠിച്ചു നമ്മള് ആത്മാവാണ് അല്ലെ. അതെങ്ങനെയാണ് എന്താണ് ഒരു പഴയ വസ്ത്രം മാറിയിട്ട് പുതിയൊരു വസ്ത്രം അണിയുന്നത് പോലെ അല്ലെ. ആ ജീവാത്മാവ് ഈ ശരീരം എന്താണ് അത് അത്രയും വീക്കാവുമ്പോൾ വേറൊരു പുതു ശരീരം തേടിപ്പോകുന്നു അല്ലെ. യദന്തോ യോഗിനൈശൈനം പശ്യന്താത്മന്യവസ്ഥിതം യദന്തോപ്യകൃതാത്മാനോ നൈനം പശ്യന്ത ചേതസ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും എത്ര ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നത് കാണാൻ കഴിയില്ല. അപ്പം നമ്മുടെ ആചാര്യന്മാർക്ക് അങ്ങനെയുള്ള ഗുരുക്കന്മാർക്ക് അല്ലെ അവർക്കൊക്കെ എല്ലാം വ്യക്തമായിട്ട് അറിയാം അല്ലെ. അവരൊക്കെ ആ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ച് എപ്പോഴും കഴിയുന്നവരല്ലെ, അവർക്കെല്ലാം മനസ്സിലാവും. മറ്റുള്ളവർക്കും മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും എത്ര ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയില്ല എന്ന് പറയുന്നു. ഇവിടെ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർക്ക് ആ ഗോസ്വാമിമാർക്കൊക്കെ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നു.
യഥാദിത്യഗതം തേജോ ജഗദ്വാസയതോഖിലം യച്ചന്ദ്രമസി യച്ചാഗ്നോ തത്തേജോ വിദ്ധി മാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെ. നമ്മൾ പഠിച്ചു അല്ലെ, സൂര്യചന്ദ്രന്മാർക്ക് പ്രകാശം നൽകുന്നതൊക്കെ ഭഗവാനാണ്. ഗമാശഭൂതാനി ധാരയാമ്യഹമോജസ ഉഷ്ണാമീതൗഷധി സർവ സോമോ ഭൂത്വാരസാത്മക. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപ്പുകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായിത്തീരുന്നു. എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. ഭഗവാൻ പറയുന്നു ഓരോ ഗ്രഹത്തിലും ഉൾപ്പുകി അതൊക്കെ ഭഗവാന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിർത്തുന്നു. പിന്നെയോ ഭഗവാൻ തന്നെ ചന്ദ്രനായിട്ട് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു അല്ലെ. നമുക്കറിയാം ചന്ദ്രന്റെ ആ പ്രകാശം കൊണ്ടാണ് സസ്യങ്ങളും ആ പഴങ്ങളും പച്ചക്കറികളും ഒക്കെ ഉണ്ടാവുന്നത് അല്ലെ. അപ്പൊ അവർക്കൊക്കെ ജീവരസം പകരുന്നത് ഭഗവാനാണ് അല്ലെ. നമുക്കറിയാം ഓരോ തരത്തിലുള്ള പുഷ്പങ്ങളും അതൊക്കെ അല്ലെ, അതിനൊക്കെ എന്താണ് പലതരത്തിലുള്ള മണവും അല്ലെ, പലതരത്തിലുള്ള ആ ഒരു രൂപവും ഒക്കെ നൽകുന്നു ഭഗവാൻ തന്നെ. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹം ആശ്രിത പ്രാണാപാനസമായുക്ത പച്യാമന്നം ചതുർവിധം. സകല ജീവികളിലുള്ള ദഹനാഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. അപ്പൊ ഭഗവാനോട് പറയുന്നു നമ്മുടെയൊക്കെ ഉള്ളിലുള്ള ദഹനാഗ്നി അല്ലെ, നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് ദഹിക്കണ്ടേ അല്ലെ. ആ ദഹനാഗ്നി ആരാണ്? ഭഗവാനാണെന്ന് പറയുന്നു. പിന്നെ 4 വിധത്തിലുള്ള എന്താണ് ചവച്ചരക്കുന്ന, കുടിക്കുന്നത്, അങ്ങനെ പലതരത്തിലുള്ള 4 തരത്തിലുള്ള അലിയിച്ചെറുക്കുന്ന അങ്ങനെയുള്ള 4 തരത്തിലുള്ള ആഹാരങ്ങളെയും ഞാൻ ദഹിപ്പിക്കുന്നു എന്ന് പറയുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ് 15-15. സർവസ്യജാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതിജ്ഞാനമബോഹനം ച വേദേശ സർവൈരഹമേവ വേദ്യോ വേദാന്ത കൃത്വേദ വിദേവ ചാഹം. സർവജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും അറിവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെ. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. ഭഗവാനോട് പറയുന്നു സർവസ്യജാഹം ഹൃദി സന്നിവിഷ്ടോ ആണ്. എല്ലാ ജീവികളുടെയും സർവ്വജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു അല്ലെ. നമ്മുടെ മനുഷ്യരുടെ മാത്രമാണോ? അല്ല അല്ലെ, മൃഗങ്ങളുടെയും എല്ലാറ്റിന്റെയും ഹൃദയത്തില് അവൻ വാഴുന്നുണ്ട് അല്ലെ. പിന്നെയോ മത്ത സ്മൃതിജ്ഞാനം അബോഹനം ച, സ്മരണയും ജ്ഞാനവും അറിവിയും എന്നിൽ നിന്നാണ് ഉണ്ടാകുന്നത് അല്ലെ. നമ്മൾക്ക് ഓർമ്മശക്തിയും അറിവും മറവിയും ഒക്കെ ഭഗവാനിൽ നിന്നാണ് ഉണ്ടാകുന്നത് അല്ലെ. നമുക്ക് ചില കാര്യങ്ങളൊന്നും മറക്കാൻ സാധിച്ചില്ലെങ്കിലോ നമുക്ക് അതന്നെ ഓർത്തിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ കഴിയില്ല അല്ലെ. അപ്പൊ അതൊക്കെ തരുന്നത് ആരാണ്? ഭഗവാനാണ് അല്ലെ. സ്മരണയും ഭഗവാനെ കുറിച്ചുള്ള ഓർമ്മയും ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനവും ഒക്കെ തരുന്നത് ഭഗവാനിൽ നിന്നാണ്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെ. അപ്പൊ എല്ലാ വേദങ്ങളും പഠിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ. വേദങ്ങൾ ഉണ്ടാക്കിയത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. കൃഷ്ണദ്വൈപായന വ്യാസൻ, വ്യാസദേവൻ ഭഗവാന്റെ തന്നെ അവതാരമാണ്. വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് വേദങ്ങൾ പഠിക്കുന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശം അല്ലെ. അപ്പോ കുറെ ജ്ഞാനം നേടാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ വലിയ പണ്ഡിതന്മാരൊക്കെ ആയിരിക്കും, എന്നാലും ഭഗവാനെ കുറിച്ച് അവർക്ക് അറിയില്ല. അപ്പൊ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ അവർക്ക് നല്ല ജ്ഞാനം ഉണ്ടാവും, എന്നാലും ഭഗവാനെ കുറിച്ച് അറിയില്ല. പ്രഭുപാദരെടുക്ക അനേകം വേദങ്ങളൊക്കെ പഠിച്ചുള്ള ആൾക്കാരൊക്കെ വരുമായിരുന്നു. ചതുർവേദി 4 വേദങ്ങൾ പഠിച്ച ആൾ, 3 വേദങ്ങൾ പഠിച്ച ത്രിവേദി, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഒരിക്കലേ പ്രഭുപാദരടുത്ത് വരികയുണ്ടായി. അവർക്കൊക്കെ എന്താണ് പ്രഭുപാദരുമായിട്ട് അങ്ങനെയുള്ള ആത്മീയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ. അപ്പൊ പ്രഭുപാദർ അവരോട് ആദ്യമായിട്ട് ചോദിച്ചു, ആരാണ് ഭഗവാൻ, ആരാണ് ദൈവം, ആരാണ് ഈശ്വരൻ? അപ്പോ അവർക്ക് പറയാൻ ഒരു കൃത്യമായ ഉത്തരമില്ല. അവരങ്ങനെ പറയുന്നു, അവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഇവിടെ അങ്ങനെ പറഞ്ഞിരിക്കുന്നു. അപ്പൊ അതില് ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ സാധിക്കില്ല അങ്ങനെ ഒരാളെ എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കൊരു വ്യക്തമായ മറുപടി ഉണ്ടായിരുന്നില്ല. എന്നാൽ പ്രഭുപാദരുടെ തന്നെ ശിഷ്യായിട്ടുള്ള മാലതി എന്ന ഭക്തിയുടെ ഒരു 5 വയസ്സുള്ള കുട്ടി ഉണ്ടായിരുന്നു അവിടെ, സരസ്വതി എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ തിരുനാമൊക്കെ ജപിക്കുന്ന ചെറിയ കുട്ടി. ആ കുട്ടിയോട് പ്രഭുപാദർ ചോദിച്ചു. അവർക്ക് ഒന്നിന്റെ ഉത്തരം പറയാൻ സാധിച്ചില്ല, ആ പണ്ഡിതന്മാർക്കൊന്നും. പ്രഭുപാദർ ആ കുട്ടിയോട് ചോദിക്കുകയുണ്ടായി, ആരാണ് ഈശ്വരൻ, ആരാണ് ദൈവം എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോഴാ കുട്ടി ഉത്തരം പറയുകയുണ്ടായി, കൃഷ്ണനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ, കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും അധികാരി, എല്ലാറ്റിന്റെയും നാഥൻ ശ്രീകൃഷ്ണ ഭഗവാനാണെന്ന് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അപ്പോ പ്രഭുപാദർ പറഞ്ഞത് എന്താണ്, ഈ വേദങ്ങളൊക്കെ പഠിക്കുന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കലാണ് അല്ലെ. ആ
പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കലാണ്. അത് മനസ്സിലാക്കുന്നില്ലെങ്കിൽ പിന്നെ ഇത് പഠിച്ചിട്ട് എന്താ കാര്യമില്ല. അതിന് കാതലായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ് അല്ലെ. അപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുക്കണ്ടേ. ആ ചെറിയ കുട്ടിക്കറിയാം, ആ വേദങ്ങൾ പഠിച്ചിട്ടില്ല, എന്നാൽ ആ ശരിയായ പരമ്പരയിൽ കൂടി മനസ്സിലാക്കിയിട്ടുണ്ടായി, ശരിയായ ജ്ഞാനം ലഭിക്കുകയുണ്ടായി ആ കുട്ടിക്ക്. അതുകൊണ്ട് ആ കുട്ടിക്കറിയാം കൃഷ്ണനാണ് പരമദിവ്യത്വം പുരുഷൻ അല്ലെ. എല്ലാ ശാസ്ത്രങ്ങളിലും പറയുന്നു. ബ്രഹ്മാവ് സ്തുതിക്കുന്നു ബ്രഹ്മസംഹിതയിൽ, ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹാനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ പറഞ്ഞിരുന്നല്ലേ, അഹം സർവസ്യ പ്രഭോ മത്ത സർവം പ്രവർത്തതി എന്ന് പറയുന്നല്ലേ. എന്താണ് അഹം ബീജ പ്രതാപിത എന്ന് ഭഗവാൻ പറഞ്ഞു, എല്ലാവരുടെയും ബീജദാതാവ് ഞാനാണെന്ന് പറയുന്നു. പിന്നെ ഭഗവാൻ പറയുന്നുണ്ട് എന്താണ് മത്തപരതരൻ നാന്യാക്കിഞ്ചിതസ്ഥിതനം ചെയ്യുക, എന്നെക്കാൾ ഉപരിയായിട്ടോ എനിക്ക് തുല്യനായിട്ടോ ഇവിടെ ആരുമില്ലെന്ന് പറയുന്നല്ലേ. പിന്നെ അഹം ആതിർഹി ദേവാനം എന്ന് പറയുന്ന എല്ലാ ദേവന്മാരുടെയും അധിപൻ എന്താണ്, അവരുടെയൊക്കെ നേതാവ് ഞാനാണെന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ. ഭഗവത്ഗീതയിൽ ശ്രീമദ് ഭാഗവതം പറയുന്നു കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന് പറയുന്നു. എന്താണ് ആ എല്ലാ വേദങ്ങളിലും എല്ലാ ശാസ്ത്രങ്ങളിലും പറയുന്നു ഭഗവാൻ കൃഷ്ണനാണ് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ അല്ലെ. എന്നാല് വേദങ്ങൾ പഠിക്കുന്നവര് ആ യഥാർത്ഥമായിട്ടുള്ള കാര്യം വിട്ടുപോകുന്നല്ലേ. അപ്പൊ വേദങ്ങൾ പഠിക്കുന്നതിന്റെ ഉദ്ദേശം ഭഗവാനെ മനസ്സിലാക്കലാണ്. നമ്മുടെ ശങ്കരാചാര്യർ, ശ്രീപാദ ശങ്കരാചാര്യർ എല്ലാവർക്കും അറിയുന്ന അല്ലെ, മലയാളികൾക്ക്. അദ്ദേഹം ഒരിക്കല് വാരണാസിയിലൂടെ പോകുമ്പോൾ ഒരു പണ്ഡിതനായിട്ടുള്ള ഒരു ബ്രാഹ്മണൻ എന്താണ് അദ്ദേഹം സംസ്കൃതം പറഞ്ഞു കൊടുക്കുന്നു. ഒരു യുവാവായ കുട്ടിക്ക് സംസ്കൃതം പറഞ്ഞു കൊടുക്കുന്നു, വ്യാകരണങ്ങൾ. അപ്പൊ ആ കുട്ടി അദ്ദേഹം കഷ്ടപ്പെട്ട് ആ വ്യാകരണങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു അല്ലെ. ആ കുട്ടിയും അങ്ങനെ കഷ്ടപ്പെട്ടിട്ട് പഠിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ശങ്കരാചാര്യരും അദ്ദേഹത്തിന്റെ 14 ശിഷ്യന്മാരും അതുവഴി പോകുന്നുണ്ടായിരുന്നു. ശങ്കരാചാര്യർ അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തു എന്താണ് ആ വേദങ്ങൾ പഠിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്, ഇങ്ങനെ എന്താണ് ആ ഒരു ശ്ലോകം ഉണ്ടല്ലോ. അപ്പൊ അതിൽ പറയുന്നു എന്താണ് വേദങ്ങൾ പഠിക്കുന്നതിന്റെ എന്താണ് ഈ പഠിക്കുന്ന സംസ്കൃതം ഇതൊന്നും പഠിച്ചിട്ട് ആകുമ്പം എന്താണ് അവസാന കാലത്ത് എന്താണ് നമ്മളെ ഉപകരിക്കില്ല എന്ന് പറയുന്നു. അതല്ല നമുക്ക് അവസാനം വേണ്ടത് അല്ലെ. നമ്മൾ പഠിച്ചു, അവസാന കാലത്ത് എന്താണ് നമ്മൾ ഭഗവാനെ കുറിച്ച് ഓർക്കുക വേണ്ടത് അല്ലെ. അപ്പൊ അദ്ദേഹം പറഞ്ഞു കൊടുത്തു എന്താണ് ഗോവിന്ദം ഭജം സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി ഡുകൃഞ്ചകരണേ. ഗോവിന്ദനെ ഭജിക്കൂ ഹേ മൂടാ, നീ ഗോവിന്ദനെ ഭജിക്കൂ. ഇതുവരെ പ്രാപ്തമായ വ്യാകരണമൊന്നും അവസാന കാലത്ത് നിന്നെ രക്ഷിക്കുകയില്ല. നമ്മള് കഷ്ടപ്പെട്ട് ഈ സംസ്കൃതം വ്യാകരണം അതൊക്കെ പഠിച്ചിട്ട് അത് അവസാനം നമ്മളെ രക്ഷിക്കൂല അല്ലെ. നമ്മൾ എന്താണ് ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭഗവാനെ കുറിച്ച് പഠിക്കുക അല്ലെ, ഭഗവാനെ കുറിച്ചുള്ള ശാസ്ത്രങ്ങൾ പഠിക്കുക. പ്രഭുപാദരുടെ അടുത്ത് ആദ്യകാലത്ത് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. എന്താണ് ഈ ഭഗവത്ഗീതയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് താല്പര്യം സംസ്കൃതം പഠിക്കാനാണ്. നമുക്ക് സംസ്കൃതം പഠിപ്പിച്ചു തരുമെന്ന് ചോദിച്ചു. ആ പ്രഭുപാദര് പറഞ്ഞു, അവരോട് അങ്ങനെ നോ പറഞ്ഞു കഴിഞ്ഞാല് അവര് വേറെ എവിടെയെങ്കിലും പോകും സംസ്കൃതം പഠിക്കാൻ അല്ലെ. പ്രഭുപാദർക്ക് അവരെയൊക്കെ ഭക്തനാക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ പ്രഭുപാദർ അവരോട് പറഞ്ഞു, കുറച്ച് ഫീസൊക്കെ ഉണ്ട്, വെറുതെ പറഞ്ഞു കൊടുത്താൽ അതിനൊരു വില ഉണ്ടാവില്ല അല്ലെ. എന്താണ് ഇത് വെറുതെ പറഞ്ഞു കൊടുക്കുന്നത് ഭഗവത്ഗീത, അതുകൊണ്ട് അവർക്ക് വിലയില്ല. അപ്പൊ അവർക്ക് ഫീസൊക്കെ അടച്ചിട്ട് സംസ്കൃതം പഠിക്കണം. പ്രഭുപാദർ പറഞ്ഞു ഫീസൊക്കെ ഉണ്ട്, $1 കൊണ്ടുവരണം, ഇത്ര മണിക്കൂർ ഉണ്ടാവും, നോട്ട്സ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരോട് സീരിയസ് ആയിട്ട് അവരോട് പറഞ്ഞു. അവരൊക്കെ വന്നു. പ്രഭുപാദർ ആ ബോർഡിൽ എഴുതാൻ തുടങ്ങി, ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹാനാദിരാതിർ ഗോവിന്ദ സർവകാരണകാരൻ. ബ്രഹ്മാവ് പറഞ്ഞിട്ടുള്ള ആ യഥാർത്ഥ ജ്ഞാനം ഇതാണ്, ഇത് നിങ്ങൾ പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ബോർഡിൽ എഴുതി കൊടുക്കുന്നത്. ഇത് നിങ്ങൾ ബൈഹാർട്ട് പഠിക്കണം എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ അത് ചൊല്ലി പഠിച്ചു. എന്താണ് ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിക്കുന്ന ശ്ലോകമാണ് അവര് ചൊല്ലി പഠിക്കുന്നത് അല്ലെ. അത് അവരിൽ സ്വാധീനം ചെലുത്തി. പിന്നീട് അവര് സംസ്കൃതം പഠിക്കേണ്ടി വന്നില്ല. അവർക്ക് മനസ്സിലായി ഇതാണ് സംസ്കൃതം പഠിക്കലല്ല, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കലാണ്. ഏതാണ് സംസ്കൃതം പഠിക്കുന്നത് നല്ലത് തന്നെയാണ്, എന്നാൽ നമ്മൾ അതിലെ കൂടി ഭഗവാനെ മനസ്സിലാക്കണം അല്ലെ. സംസ്കൃതം നമ്മുടെ എന്താണ് ആ പുരാണമായിട്ടുള്ള നമ്മുടെ ശാസ്ത്രങ്ങളൊക്കെ എഴുതിയത് സംസ്കൃതമാണ്. സംസ്കൃതം നല്ല തന്നെയാണ് പഠിക്കുന്നത് അല്ലെ. എന്നാൽ അത് പഠിക്കുന്നതിന്റെ ഉദ്ദേശം എന്തായിരിക്കണം, ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഇങ്ങനെയുള്ള ശാസ്ത്രങ്ങളൊക്കെ പഠിക്കുന്നതിനുമായിരിക്കണം അല്ലെ. അപ്പൊ ആ സംസ്കൃതത്തിലുള്ള കാര്യങ്ങളൊക്കെ പഠിക്കല് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പ്രഭുപാദര് എന്താണ് ഒരു ദിവസത്തിൽ 24 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ഉറങ്ങിയിട്ട് മറ്റുള്ള സമയമൊക്കെ ഇരുന്നിട്ട് ആ സംസ്കൃതത്തിലെ ഗ്രന്ഥങ്ങള് നമുക്ക് വേണ്ടിയിട്ട് എന്താണ് മറ്റുള്ള ഭാഷകളിലൊക്കെ ഇംഗ്ലീഷിലും ഹിന്ദിയിലും മറ്റുള്ള അനേകം ഭാഷകളിലൊക്കെ ഭഗവത്ഗീത തന്നെ 85ഓളം ഭാഷകൾ തർജ്ജമ ചെയ്യുകയുണ്ടായി. എല്ലാ ഭാഷകളിലേക്കും തർജ്ജമ ചെയ്യുകയുണ്ടായി.
അതാണ് അത്രയും എളുപ്പമാക്കി തന്നാലെങ്കിലും ആൾക്കാരൊക്കെ പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ആ ശങ്കരാചാര്യർ അവസാനം എന്താണ് പറഞ്ഞത്? ആ അവസാനം പറയുന്നു എന്താണ്? അവസാനമായിട്ട് നമുക്ക് എന്താണ്? ഗോവിന്ദം ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതി നാമസ്മരണ ധന്യമുപായം നഹി പശ്യമി ഭവതരണെ. ഗോവിന്ദനെ ഭജിക്കൂ, ഗോവിന്ദനെ ഭജിക്കൂ, ഹേ മൂഢ ഗോവിന്ദനെ ഭജിക്കൂ, കടക്കാൻ ഒരു ഉപായമില്ല എന്ന് പറയുന്നു. അങ്ങനെ ശങ്കരാചാര്യരും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ് ആ ഭജഗോവിന്ദം എന്നല്ലേ. നമുക്ക് എല്ലാവർക്കും അറിയാം ശങ്കരാചാര്യരുടെ സിദ്ധാന്തം അദ്വൈത സിദ്ധാന്തമാണ്. എന്താണ് എങ്കിലും അത് സാക്ഷാൽ ശിവൻ തന്നെയായിരുന്നു, ഭഗവാൻ നിയമിച്ചിട്ടുള്ളതാണ് ശങ്കരാചാര്യരെ. എന്താണ് ആ ബുദ്ധനായിട്ട് വന്നിട്ട് എന്താണ് ആ പാപകർമ്മങ്ങൾ ചെയ്യുന്ന മൃഗബലിയൊക്കെ ചെയ്യുന്നതിൽ നിന്ന് അവരൊക്കെ പിന്തിരിപ്പിക്കുകയുണ്ടായി. ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഇതൊന്നും പറയാത്തതാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മൃഗങ്ങളെയൊക്കെ ആ ശാസ്ത്രത്തിൽ പറയാത്ത രീതിയിൽ അതിനെ കൊന്ന് തിന്നുന്ന ഒരവസ്ഥയിലേക്ക് എത്തി, മൃഗബലിയൊക്കെ ആയിട്ട്. എന്താണ് ആ യജ്ഞങ്ങളുടെ പേര് പറഞ്ഞിട്ട്. അപ്പൊ അതൊക്കെ ഇല്ലാതാക്കാൻ ബുദ്ധൻ വന്നു. ശ്രീബുദ്ധൻ വന്നിട്ട് അതിനുശേഷമാണ് ഭഗവാൻ തന്നെ ശങ്കരാചാര്യരായി അയക്കുകയുണ്ടായി. സാക്ഷാൽ ശിവൻ തന്നെയാണ് ശങ്കരാചാര്യരായിട്ട് വന്നിട്ടുള്ളത്. എന്നിട്ട് അദ്വൈത സിദ്ധാന്തം പ്രചരിപ്പിക്കുകയുണ്ടായി. എന്താണ് ആ ഭഗവാനും നമ്മളും ഒക്കെ ഒന്നാണെന്നുള്ള സിദ്ധാന്തം. അതെന്താണ് അതിനെ പിന്നീട് എന്താണ് മാറ്റാൻ വേണ്ടിയിട്ടാണ് മധ്വാചാര്യർ വന്നിട്ടുള്ളത്. വായുദേവൻ തന്നെ മധ്വാചാര്യരായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉടുപ്പിലൊക്കെ പോയിട്ടുണ്ട് കാണാം, മധ്വാചാര്യരെ കാണിക്കുമ്പോൾ രണ്ടായിട്ട് കാണിക്കുന്നത് എങ്ങനെ? എന്താണ് നമ്മളും ഭഗവാനും രണ്ടും രണ്ടാണ് അല്ലെ. നേരത്തെ പറഞ്ഞു എന്താണ് സമുദ്രത്തിലെ ഒരു തുള്ളി ജലം പോലെയാണ്. നമ്മൾ ആ എന്താണ് ഗുണത്തിൽ ഒരുപോലെയാണ്, എന്നാൽ അളവില് വ്യത്യാസമാണ് അല്ലെ. ക്വാളിറ്റി ഒരുപോലെയാണ്, ക്വാണ്ടിറ്റി വ്യത്യാസമുണ്ട്. അപ്പൊ അങ്ങനെ ആ ശങ്കരാചാര്യർ പറഞ്ഞാല് നേരത്തെ പ്രഭുക്കെ പറഞ്ഞ എന്താണ് ശങ്കരാചാര്യർ പറഞ്ഞിട്ടുള്ളത്? എന്താണ് ഞാൻ ഭഗവത്ഗീതയുടെ മഹാത്മ്യത്തെ കുറിച്ചൊക്കെ അല്ലെ. ഭഗവത്ഗീത പഠിക്കുകയാണെങ്കിൽ എല്ലാ ഭയശോകങ്ങളിൽ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെടുന്നൊക്കെ അല്ലെ. അപ്പൊ നമ്മൾ പഠിക്കുന്ന വേദങ്ങൾ പഠിക്കുന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശം ഭഗവാനെ മനസ്സിലാക്കുകയാണ്. ദാവിമേ പുരുഷോ ലോകേശ്വരാശര ഏവച ശര സർവാണി ഭൂതാണി കൂടസ്ഥോഷര ഉച്യതേ. പുരുഷന്മാർ രണ്ടു വിധം, തെറ്റ് പറ്റാവുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റ് പറ്റാവുന്നവരാവുന്നു. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റ് പറ്റിക്കില്ല. അപ്പൊ രണ്ടു തരത്തിൽ തെറ്റ് പറ്റുന്നവരുണ്ട്, തെറ്റ് പറ്റാത്ത അല്ലെ. ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാവരും തെറ്റ് പറ്റുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളൊക്കെ എന്താണ് ഈ ഭൗതിക ലോകത്ത് കിടക്കുന്നത് തന്നെ നമ്മൾ തെറ്റ് പറ്റിയത് കൊണ്ടാണ് അല്ലെ. നമ്മൾ അതിൽ നിന്ന് ഇവിടുന്ന് രക്ഷപ്പെട്ടിട്ട് പോവാ വേണ്ടേ അല്ലെ. ഉത്തമ പുരുഷസ്തന്യ പരമാത്മേത്യുദാഹൃത യോ ലോകത്രയമാവിശ്യ വിപർത്യവ്യയ ഈശ്വര. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളെയും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. നമ്മൾ പഠിച്ചല്ലേ, ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടുണ്ട്. തസ്മാക്ഷരമതീതോഹ അക്ഷരാദഭിചോത്തമ അധോസ്മി ലോകേ വേദേ ചപ്രതിത പുരുഷോത്തമ. ഞാൻ ഇന്ദ്രിയാതീതനും ശരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് വേഴ്ത്തുന്നു. ഭഗവാൻ ഇന്ദ്രിയാതീനാണ് അല്ലെ. പിന്നെ എന്താണ്? നാശമില്ലാത്ത അല്ലെ, സർവശ്രേഷ്ഠനുമാണ്. അതുകൊണ്ട് എല്ലാ വേദങ്ങളും ലോകരും ഒക്കെ ഭഗവാനെ പുരുഷോത്തമൻ എന്ന് വേഴ്ത്തുന്നു അല്ലെ. എല്ലാറ്റിന്റെയും ആസ്വാദകൻ അത് ഭഗവാനാണ്. പുരുഷോത്തമൻ എന്ന് പറഞ്ഞിട്ട് ഒരു മാസമുണ്ട്, പുരുഷോത്തമോ മാസം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ തന്നെ ഒരു മാസത്തിന് തന്റെ പേര് കൊടുക്കുകയുണ്ടായി. ആ വൈഷ്ണവ കലണ്ടർ പ്രകാരം 3 വർഷങ്ങൾ കൂടുമ്പോൾ ഒരു അധിക മാസം വരും. നമുക്ക് കാണാം അല്ലെ. ചില എന്താണ് ഫെബ്രുവരിയിലൊക്കെ ദിവസങ്ങൾ കുറവല്ലേ. അതേപോലെ വൈഷ്ണവ കലണ്ടറിൽ ദിവസങ്ങൾ കൂടുതൽ വരും. 3 വർഷങ്ങൾ കൂടുമ്പോൾ ഒരു മാസം അധികമായിട്ട് വരും. അപ്പൊ അതിന് അധിക മാസം എന്ന് പറയും, മലമാസം എന്നൊക്കെ പറയും. അപ്പൊ നല്ല കാര്യങ്ങൾക്കൊന്നും ആ മാസം എടുക്കില്ല ആരും. അതിനെ അങ്ങനെ അവഗണിക്കുകയുണ്ടായി. അപ്പൊ ആ മാസം ഭഗവാന്റെ അടുത്ത് പോയിട്ട് പരാതി പറയുകയുണ്ടായി. എന്നെ ആർക്കും വേണ്ട, എന്റെ ആ മാസത്തിൽ ആരും ഒരു നല്ല കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടായി. ഭഗവാൻ ആ മാസത്തിനോട് പറഞ്ഞു, നീ വിഷമിക്കണ്ട, നിന്റെ ഈ മാസത്തിന് ഞാൻ എന്റെ പേര് തന്നെ ഞാൻ നിനക്ക് തരുന്നു, പുരുഷോത്തമായെന്ന്. പുരുഷോത്തമ മാസം എന്ന് നീ അറിയപ്പെടും. ഈ മാസത്തിൽ ആരെല്ലാമാണോ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നത്, ഭക്തി ചെയ്യുന്നവർ, അതവർക്ക് 1000കണക്കിന് മടങ്ങ് ഫലം ലഭിക്കുന്നു പറഞ്ഞു. സാധാരണ ചെയ്യുന്നതിന്റെ 1000 മടങ്ങ് ഫലം ലഭിക്കും ഈ പുരുഷോത്തമ മാസം ചെയ്യുകയാണെങ്കിൽ. അപ്പൊ പുരുഷോത്തമ മാസം 2020 കഴിഞ്ഞു. ഇനി 3 വർഷങ്ങൾ കഴിയുമ്പോൾ വരും. ചാതുർമാസത്തില് അതിന്റെ ഇടയിലായിട്ട് വരും പുരുഷോത്തമ മാസം. ഇപ്പൊ ചാതുർമാസം നടക്കുന്നത് ഇതിലും കാർത്തിക മാസം വളരെ പ്രധാനപ്പെട്ടതാണ്.
ദാമോദര മാസം, ഭഗവാന്റെ ദാമോദര ലീലകള് നടന്നിട്ടുള്ള മാസം, അതും വളരെ പ്രധാനപ്പെട്ടതാ. അപ്പോഴേ നമ്മൾ എന്താണ് ആ ദാമോദര ഭഗവാന്റെ ആ യശോദാമ്മ ഒരലിൽ കെട്ടിയിട്ടുള്ള ആ രൂപത്തിലുള്ള ഫോട്ടോ വെച്ചിട്ട് നമ്മൾ ആരാധിക്കും, അതിന് ദീപങ്ങൾ കാണിക്കും. അങ്ങനെ നമ്മൾ ദീപങ്ങൾ കാണിക്കാൻ അതിന് 100 മടങ്ങ് ഫലം ലഭിക്കുന്ന പറയും ദാമോദര മാസത്തിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അല്ലെ. നമ്മൾ ദാമോദര ലീലയെ കുറിച്ച് ക്ലാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭഗവാനെ ഒരലില് പിടിച്ചു കെട്ടിയിട്ടുണ്ടായിരുന്ന ആ ലീലകൾ നടന്നിട്ടുള്ള ദിവസം, ആ മാസം, അതിനെയാണ് ദാമോദര മാസം എന്ന് പറയുന്നത്. എന്താണ്, ഒരു ദീപാവലി ദിവസമായിരുന്നു. അപ്പം അതിപ്പോഴും ആഘോഷിക്കുന്നു. ആ ദാമോദര മാസത്തിൽ ആ ദീപാവലി ദിവസം ഗോകുലത്തിൽ ഇപ്പോഴും ആഘോഷിക്കുന്നു. അവിടെ ആ എല്ലാം ഇപ്പോഴും നിങ്ങൾക്ക് അവിടെ പോയാൽ കാണാൻ പറ്റും. പുരുഷോത്തം എന്ന് ഭഗവാനെ വിളിക്കുന്നു അല്ലെ. പുരുഷോത്തമ മാസമുണ്ട്, പിന്നെ പുരുഷോത്തമ ക്ഷേത്രമുണ്ട്. ശ്രീ ജഗന്നാഥപുരി, അത് പുരുഷോത്തമ ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്നു. ജഗന്നാഥ ഭഗവാന്റെ ജഗന്നാഥ ക്ഷേത്രം. യോ മാമേവ സമൂഢോ ജാനാതി പുരുഷോത്തമം സ സർവവിധ ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ് ഹേ ഭാരത. അതുകൊണ്ട് അവർ എന്റെ ഭക്തിത സേവനത്തിൽ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താ ഇവിടെ പറയുന്നത്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക അല്ലെ. കൃഷ്ണനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന് മനസ്സിലാക്കുക അല്ലെ. നിസ്സംശയം അറിയുന്നവർ, യാതൊരു സംശയമില്ലാതെ അറിയുന്നവരാണ് എന്താണ് എല്ലാം അറിയുന്നവരെന്ന് പറയും. എല്ലാം അറിയുന്നവരാണ് ഈ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നത് അല്ലെ. നമുക്കറിയാം അനേകം ശാസ്ത്രകാരന്മാരൊക്കെ മറ്റ് ഗ്രഹങ്ങളിൽ നടക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നല്ലേ. എന്നാൽ അവർക്ക് അവരെ കുറിച്ച് അറിയില്ല. ഈ കണ്ടുപിടിക്കുന്ന ഈ ശരീരമാണ് ഞാനെന്ന് ധാരണയിലാണ് അവരൊക്കെ ചെയ്യുന്നത് അല്ലെ. അല്ല, അവരാരാണ് യഥാർത്ഥത്തിൽ അല്ലെ? അവരൊക്കെ ഭഗവാന്റെ അംശമാണ് അല്ലെ. അപ്പം ആ ഭഗവാനെ കുറിച്ചോ അതൊന്നും അവർക്ക് മനസ്സിലാകുന്നില്ല. അവര് വലിയ നോബൽ പ്രൈസ് ഒക്കെ മേടിച്ച നല്ല പണ്ഡിതന്മാർ, ജ്ഞാനമുള്ളവരാണ് അല്ലെ. അതൊക്കെ അംഗീകരിക്കണ്ടേ. എന്നാൽ അവർക്ക് യഥാർത്ഥ ജ്ഞാനം ഇല്ല. എന്താണ് അവരെ കുറിച്ചോ ഭഗവാനെ കുറിച്ചോ ഒന്നും മനസ്സിലാക്കുന്നില്ല. അതാണ് യഥാർത്ഥ ജ്ഞാനം എന്ന് ഭഗവാനോട് പറഞ്ഞു. എല്ലാം അറിയുന്നവര് ഭഗവാനെ കുറിച്ച് അറിയുന്നത് തന്നെയാണ് എല്ലാം അറിയുന്നത് അല്ലെ. നേരത്തെ ആ ചെറിയ കുട്ടിയുടെ കാര്യം പറഞ്ഞു. ആ കുട്ടിക്കറിയാം, ആ കുട്ടി വേദമൊന്നും പഠിച്ചിട്ടില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് പരമ്പരയിൽ നിന്ന് കേട്ട് മനസ്സിലാക്കിയല്ലേ. ആ കുട്ടിക്കറിയാം കൃഷ്ണനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ. എന്നാൽ ആ ബാക്കി എല്ലാ വേദങ്ങളൊക്കെ പഠിച്ചിട്ടും അവർക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായില്ല കൃഷ്ണൻ ആരാണ്, ഭഗവാൻ ആരാണ് എന്ന്. അങ്ങനെ മനസ്സിലാക്കിയവരെന്താ ചെയ്യാ? ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ എപ്പോഴും ചെയ്യുന്നല്ലേ. ഇവിടെ നിങ്ങൾക്ക് കാണാം എന്താണ് ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു, കൃഷ്ണനും ബലരാമനും തന്നെയാണ് കലിയുഗത്തില് ചൈതന്യ മഹാപ്രഭുവായി നിത്യാനന്ദ പ്രഭുവായിട്ട് വന്നിട്ടില്ല. അതിന് എന്താണ് പൂജകളൊക്കെ ചെയ്യുന്നു. അപ്പൊ നമ്മള് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാം. എന്താണ് തുളസി മഹാറാണി, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. തുളസി നമുക്ക് ഭക്തിയിൽ വളരണമെങ്കിൽ തുളസിയെ സംരക്ഷിക്കണം. തുളസിയെ എന്താണ് എപ്പോഴും തുളസിയെ പ്രണമിക്കുക. തുളസി എന്താണ് കൃഷ്ണഭക്തി നമുക്ക് തരുന്ന ദേവിയാണെന്നാ പറയാ. എന്താണ് ആ തുളസിയെ പ്രണമിക്കുന്ന ഒരു മന്ത്രമുണ്ട്. വൃന്ദായേ തുളസി ദേവിയായേ പ്രിയായേ കേശവസ്യ കൃഷ്ണഭക്തി പ്രദേ ദേവി സത്യവതി എന്നാണ്. കൃഷ്ണഭക്തി പ്രദാനം ചെയ്യുന്നതാണ് തുളസി മഹാറാണി. അപ്പൊ നമ്മൾ തുളസിക്ക് സേവനങ്ങൾ ചെയ്യുമ്പോൾ ആ തുളസി മഹാറാണി നമ്മളെ ഭക്തിയിൽ ഉയർത്തും. തുളസിയുടെ എന്താണ് ആരതി, തുളസിക്ക് നമ്മൾ ദീപങ്ങൾ കാണിക്കുക, തുളസിക്ക് വെള്ളം ഒഴിക്കുക, തുളസിയെ പരിക്രമം ചെയ്യുക. തുളസിയെ പരിക്രമം ചെയ്താൽ പറയുന്നു യാനി കാനി ച പാപാനി ബ്രഹ്മഹത്യതി കാനിച്ച താനി താനി പ്രണശ്യന്തി പ്രദക്ഷിണ പതിപ്പതി. തുളസി മഹാറാണിയെ പരിക്രമം ചെയ്യുന്ന ഓരോ അടിയും നമ്മൾ പരിക്രമം ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് ചെയ്തിട്ടുള്ള പാപങ്ങളൊക്കെ ഇല്ലാതാവുന്നു. ആ ബ്രഹ്മഹത്യ പാപം എന്താണ് ആ ബ്രാഹ്മണനെ കൊന്നിട്ടുള്ള പാപങ്ങൾ പോലും ഇല്ലാതാവും തുളസിയെ പരിക്രമം ചെയ്താൽ എന്ന് പറയുന്നു. തുളസി ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ്. അപ്പൊ എല്ലാവരും തുളസിയെ നട്ട് സംരക്ഷിക്കുക, അതിനെപ്പോഴും സേവനങ്ങൾ ചെയ്യുക. തുളസി നട്ട് സംരക്ഷിക്കുന്നവര് എന്താണ് ആ തുളസി മഹാരാജിൽ തന്നെ ഭഗവാന്റെ പദത്തിലെത്തിക്കുന്നവർ ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലെത്തി. ഇത് ഗുഹ്യതമം ശാസ്ത്രമിതമുക്തം മയാനക ഏതത് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. ഹേ പാപരഹിത, ഞാനിപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാവും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരുകയും ചെയ്യും. അപ്പൊ ഭഗവാൻ ഈ അധ്യായത്തില് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്താണ് വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണെന്ന് പറയുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ അധ്യായത്തിന് പേരിലെ പരമ എന്താണ് ആ ദിവ്യോത്തമ പുരുഷന്റെ പേര് തന്നെ കൊടുത്തിട്ടുണ്ടല്ലേ, പുരുഷോത്തമ യോഗം എന്ന്. അപ്പോ ഇത് അത്രയും രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ളത് അല്ലെ.
അവരൊക്കെ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിശാലികളും അവരുടെ പ്രയത്നങ്ങളൊക്കെ പൂർണ്ണത കൈവരും അല്ലെ. അങ്ങനെ പറഞ്ഞാൽ എന്താണ്, നമ്മളൊക്കെ ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി ഭഗവദ്ധാമിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കും അല്ലെ. ഭക്തി സേവനങ്ങളൊക്കെ ചെയ്തിട്ട് ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ട് പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവനം നിരതനാകുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ബാധയിൽ നിന്ന് ഒഴിയാം അല്ലെ. നമ്മൾ ഇന്നലെ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞല്ലേ. അപ്പൊ ഈ ഭഗവാൻ തന്നിട്ടുള്ള ഈ ഉപദേശങ്ങളൊക്കെ ശാസ്ത്രങ്ങൾ പഠിച്ചിട്ട് ഭഗവാന്റെ ഭക്തി സേവനം ചെയ്യുന്നവർക്കൊക്കെ ഈ ത്രിഗുണങ്ങളെ ബാധയിൽ നിന്ന് ഒഴിയാൻ എന്ന് പറയുന്നു. ആധ്യാത്മികമായ ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ഭക്തിപൂർവമായ ഭഗവത് സേവനം. അത് നടത്തുന്നിടത്ത് ഭൗതിക മാലിന്യം നിലനിൽക്കില്ല. ആധ്യാത്മികമായിട്ടുള്ളത് എന്താണ്? അത് ഭഗവാന്റെ ലോകത്തിൽ നിന്നുള്ളതാണ് അല്ലെ. അങ്ങനെയുള്ള ഭഗവത് സേവനം ചെയ്യുന്നിടത്ത് ഭൗതിക മാലിന്യങ്ങളൊന്നും നിലനിൽക്കില്ലെന്ന്. ഭഗവത് സേവനവും ഭഗവാനും ആധ്യാത്മികമായതുകൊണ്ട് ഒന്ന് തന്നെ. ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഭക്തി സേവനം നടക്കുന്നത് അല്ലെ. ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ് രാധാറാണി അല്ലെ. ഭഗവാൻ എല്ലാ സേവനങ്ങളും ചെയ്യുന്ന രാധാറാണി. അതാണ് നമ്മൾ ജപിക്കുമ്പോൾ ഹരേ എന്ന് പറയുന്നത്. ഹരേ എന്നത് ഭഗവാന്റെ അന്തരംഗ ശക്തിയായ രാധാറാണിയാണ്. നമ്മളെ കൃഷ്ണന്റെ സേവയിൽ നമ്മളെയും ഉൾപ്പെടുത്തണേ എന്ന് രാധാറാണിയോട് നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ ബുദ്ധിമാനും വിശുദ്ധനുമാവാനായി ഏതൊരാളും കൃഷ്ണാബോധം ഉൾക്കൊള്ളുകയും ഭഗവത് സേവനം അനുഷ്ഠിക്കുകയും വേണം. കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിത സേവനത്തിൽ ഏർപ്പെടുത്തിടത്തോളം കാലം സാമാന്യ ദൃഷ്ടിയ ബുദ്ധിമാനായിരുന്നാലും അയാളെ ആ നിലയ്ക്ക് അംഗീകരിക്കാൻ വയ്യ. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് ഭക്തിത സേവനത്തിൽ ഏർപ്പെടുന്നില്ലെങ്കിലോ അവരെ കാഴ്ചക്ക് ബുദ്ധിമാനായിരിക്കും അല്ലെ. എന്നാല് അയാളെ ആ നിലക്ക് അംഗീകരിക്കാൻ വയ്യ എന്ന് പറയുന്നത് അല്ലെ. നമ്മൾ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, യജന്തിഹി സുമേധസ, ബുദ്ധിമാന്മാരാണ് ഈ ചൈതന്യ മഹാപ്രഭുയുടെ ഈ ഉപദേശങ്ങൾ കൈക്കൊണ്ടിട്ട് അവരുടെ എന്താണ് ആ ഭഗവത്ഗീത ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ പഠിച്ചിട്ട് ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ട് ഈ കലിയുഗത്തില് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക അല്ലെ. ബുദ്ധിയില്ലാത്തവർക്ക് കഴിയില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഈ കൃഷ്ണാബോധത്തിലുള്ളവര് വരുന്നവരൊക്കെ നിങ്ങളൊക്കെ ബുദ്ധിമാന്മാരാ. അപ്പൊ അതുകൊണ്ടാണ് ഈ സമയത്ത് പലരും എന്താണ് സിനിമ കണ്ടിട്ടും സീരിയൽ കണ്ടിട്ടും ഒക്കെയാണ് സമയം കഴിക്കുന്നുണ്ടാവും അല്ലെ. നിങ്ങളെ മൊബൈലിലൊക്കെ കളിച്ചുകൊണ്ട്. എന്നാൽ നിങ്ങളൊക്കെ ഭഗവാന്റെ ശാസ്ത്രങ്ങൾ പഠിക്കുന്നു. ഭഗവാൻ 18-ാം അധ്യായത്തിൽ പറയുന്നു നമ്മൾ ഇപ്പോഴെന്താ ചെയ്യുന്നത്? ഭഗവാനെ ആ ഭക്തി കൊണ്ട് ആരാധിക്കുകയാണെന്ന് പറയും. എന്താണ് ആ ഭഗവാനെ ആരാധിക്കുന്നത്? എന്താണ് ഭഗവത്ഗീത പഠിക്കുന്നതും ഒരു തരത്തില് ഭഗവാനെ ആരാധിക്കുന്നതാണെന്ന് പറയും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഏകാദശി മറ്റന്നാളാണ്. അപ്പൊ നമുക്ക് 18-ാം തീയതി ഏകാദശി ക്ലാസ്സിലെ ഏകാദശി പറയാം. ഹരേ കൃഷ്ണ.